ബാഡ്മിൻ്റൺ ഡബിൾസിൽ ഒരു അറ്റാക്കിംഗ് ഫോർമേഷനിലാണ് നമ്മൾ കളിക്കുന്നതെങ്കിൽ മുൻപിൽ നിൽക്കുന്ന ആൾ കവർ ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടുള്ള നെറ്റ് ഏരിയയും അതേപോലെ തന്നെ ഈ ഒരു ഏരിയയും നന്നായിട്ട് കവർ ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷട്ടിൽ നമ്മളെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പുറകിൽ നിന്ന് ക്യാച്ച് ചെയ്യാതെ നോക്കുക. അങ്ങനെ ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മിസ്കോണ്ടാക്ട് വരികയും അല്ലെങ്കിൽ നമ്മൾ കളിക്കുന്ന സ്ട്രോക്ക് വളരെ ഡിഫെൻസീവായി പോവുകയും ചെയ്യും. നമ്മൾ പുറകിൽ നിൽക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ വരുന്ന ഡ്രൈവ്സും അതേപോലെ തന്നെ ബേസ് ലൈനിൽ വരുന്ന എല്ലാ സ്ട്രോക്സും നന്നായിട്ട് കവർ ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന പ്ലെയറിന് ക്യാച്ച് ചെയ്യാൻ പറ്റാത്ത എല്ലാ സ്ട്രോക്സും കവർ ചെയ്യുകയും വേണം.